ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഷിജീസ് ഡയറിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചൈനീസ് നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ റെസിപ്പിയിലേക്ക് കടന്നാലോ? നൂഡിൽസ് വേവിച്ചെടുക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ ചരുവമോ അല്ലെങ്കിൽ ഒരു പാനോ എടുത്ത് അതിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് നന്നായി ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് അതിന് ശേഷം നൂഡിൽസ് ഇട്ട് കൊടുക്കാം. അതൊരു 80% കുക്കാവുന്നിടം വരെ അതിനെ വേവിച്ചെടുക്കാം. ഒരു 80% കൂടുതൽ വേവിക്കരുത്, അല്ലെങ്കിൽ അത് ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ ഒട്ടി പിടിക്കുന്നതിന് ഇടയാകും. നമ്മുടെ നൂഡിൽസ് വെന്ത് കഴിഞ്ഞു. അതൊരു കിഴുത്ത പാത്രത്തിലിട്ട് അതിനെ നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. ആ നൂഡിൽസ് ഒന്ന് തണുക്കുന്ന സമയം കൊണ്ട് നൂഡിൽസിനകത്ത് ഇടാനുള്ള പച്ചക്കറികളും ചിക്കനും മുട്ടയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. വീണ്ടും പാൻ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങളാണിത്. ഞാനൊരു 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തത്. അതിനകത്ത് 1 ടേബിൾ സ്പൂൺ തൈരും 1/2 ടീസ്പൂൺ കസൂരി മേത്തിയും 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പുകൂടി ചേർത്ത് ഇളക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണിത്. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അടപ്പ് വെച്ച് അതിനെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അടപ്പ് തുറന്ന് നോക്കാം. കുറച്ച് വെള്ളം കൂടെ പറ്റാനുണ്ട്. അതിൻ്റെ വെള്ളം വറ്റുന്നിടം വരെ അതിനെ ഒന്ന് നന്നായിട്ട് തീ കൂട്ടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നീട് നൂഡിൽസിന് ഇടാൻ ആവശ്യമായ ഒരു 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 2 മുട്ട പൊട്ടിച്ച് ഒരു കട്ടോരിയിലൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ചിക്കനും അതുപോലെ തന്നെ മുട്ടയും ഒക്കെ ഇട്ടുണ്ടാക്കുന്ന നൂഡിൽസിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ചിക്കനും മുട്ടയും ഒക്കെ ചേർത്തിരിക്കുന്നത്. വേവിക്കാനായി വെച്ചിരുന്ന ചിക്കൻ എല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്ത് ഇങ്ങനെ വെറുതെ കഴിക്കാനും ഈ ചിക്കൻ നല്ല ടേസ്റ്റാണ്. എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിനകത്ത് ഈ കസൂരി മേത്തി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും തൈരും ഉപ്പും ഒക്കെ ചേരുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കഴിക്കാനായിട്ട്. ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് കുറച്ച് എണ്ണയ്ക്കകത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാമെങ്കിൽ നമുക്ക് ചിക്കൻ ടിക്ക പോലെ നമുക്ക് സ്നാക്സ് ആയിട്ടും കഴിക്കാം. പിന്നീട് ബീറ്റ് ചെയ്തിരിക്കുന്ന മുട്ട പാൻ എടുത്ത് അടുപ്പിൽ വെച്ച് നമുക്കിതിനെ സ്ക്രാമ്പിൾഡ് ചെയ്തെടുക്കാം. അങ്ങനെ സ്ക്രാമ്പിൾഡ് ആയിരിക്കുന്ന മുട്ടയും ഒരു പാത്രത്തിലേക്കെടുത്ത് മാറ്റി വയ്ക്കും. അതിനുശേഷം വീണ്ടും പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ ബട്ടറും 1 ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് ഒന്ന് ചൂടാകാനായിട്ട് വയ്ക്കാം. നന്നായി ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഒരു 3 പച്ചമുളകാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതുകൂടി ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം 1 സബോളയാണ് എടുത്തിരിക്കുന്നത്. ആ സബോള കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇട്ടുകൊടുത്ത സബോളയെല്ലാം ഒരു 50% കുക്ക് ആവുന്നത് വരെ നമുക്ക് അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനെടുത്ത നൂഡിൽസ് ആട്ടയുടേതാണ്. ആട്ടയുടെ നൂഡിൽസാണ് ഏറെ നല്ലത്. മൈദ ശരീരത്തിന് നല്ലതല്ലാത്തത് കൊണ്ട് ആട്ടയുടെ നൂഡിൽസ് ഉപയോഗിക്കുന്നതാണ് ഏറെ നല്ലത്. ഉള്ളിയൊക്കെ ഏകദേശം കുക്കായിട്ടുണ്ട്. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ വളരെ തിന്നായിട്ട് അരിഞ്ഞു കൊടുത്താൽ അത് വേഗം കുക്കാകാനും അതേപോലെ തന്നെ കാണാനും ഒരു രസമുണ്ടായിരിക്കും. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നൂഡിൽസിനെക്കാട്ടിൽ ഏറെ ടേസ്റ്റാണ് നമ്മുടെ വീട്ടിൽ ഇതേപോലെ തന്നെ ഹൈജീനായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കടകളിലൊക്കെ അവർ ഓരോന്ന് ഇതുപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ച് ഇങ്ങനെ ചിലപ്പോൾ മാസങ്ങളോളം വെച്ചിരിക്കുന്ന എണ്ണയിലായിരിക്കും വീണ്ടും ഈ നൂഡിൽസൊക്കെ കുക്ക് ചെയ്യുന്നത്. പിന്നെ കടകളിൽ അവർ അജിനോമോട്ടോ ഒക്കെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ രുചിയും ടേസ്റ്റും ഒക്കെ അവരുടെ നൂഡിൽസ് നമുക്ക് തോന്നുന്നത്. പക്ഷേ നമ്മൾ ഇതേപോലെ രീതിയിൽ തന്നെ വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 1/4 കുക്കാവുന്നിടം വരെ, അല്ലെങ്കിൽ ഒരു 80% കുക്കാവുന്നിടം വരെ അതൊന്ന് നന്നായിട്ട് വഴറ്റി എടുക്കാം. വെജിറ്റബിൾസ് എല്ലാം നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ചിക്കനും സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗും കൂടി ഇട്ട് കൊടുക്കാം. അത് ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന സോസുകളൊക്കെ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും
പിന്നെ 2 ടീസ്പൂൺ സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർത്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. ഇവയെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 1 സ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം അത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് വേവിച്ച് വെച്ചിരിക്കുന്ന നൂഡിൽസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാലകളെല്ലാം ഈ നൂഡിൽസിൽ നന്നായി പിടിക്കത്തക്ക വിധത്തിൽ ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് തവി വെച്ച് നമുക്ക് ഇളക്കാനായിട്ട് പാടാണ്. ഞാനിവിടെ ഒരു ചോപ്സ്റ്റിക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ചോപ്സ്റ്റിക്ക് വെച്ച് അല്ലെങ്കിൽ നമുക്ക് 2 ഫോർക്ക് വെച്ച് ഉപയോഗിച്ചും ഇതിനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ നൂഡിൽസൊക്കെ റെഡിയായി. ഇതേപോലെ മസാലയെല്ലാം നന്നായി നൂഡിൽസിൽ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പ്രിംഗ് ഒനിയൻ കൂടെ ഇട്ട് കൊടുത്ത് സെർവ് ചെയ്യാം. നമ്മുടെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഈ ചിക്കൻ നൂഡിൽസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നിങ്ങൾ ബെൽ ഐക്കൺ കൂടെ ഓൺ ചെയ്ത് വെക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴിയായി കാണാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് കൂടി ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴിയായി നിങ്ങൾ അറിയിക്കുകയും വേണം. ഷിജീസ് ഡയറി പുതിയ റെസിപ്പിയുമായി ഉടനെ തന്നെ വരുന്നതായിരിക്കും. ബൈ. ഗോഡ് ബ്ലസ് യു ഓൾ.